ഈ ഒരു പുതിയ ഇവൻറ്റിൻ്റെ ഒരു ഇതെല്ലാവർക്കും അറിയാലോ. ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലാണ് ഡബിൾ റീകോൾ. സോ ഇവിടെ കുനിഞ്ഞിരിക്കുന്ന ഒരു ഫുൾ ടീമാണ്. സോ അവരെ റഷ് ചെയ്യണം. അതിലൊരു റിഫ്ലക്സ് അടിച്ച് നോക്കും കാര്യങ്ങളും ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു കയറിയിട്ട് വരും. സോ അവനെ ആദ്യം ഒന്നുകൊണ്ട് കൊടുത്തതിന് ശേഷം ബാക്കി വീഡിയോ കാണും. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. സോ ഈ ഒരു പ്ലെയർ മാറിയ മൂവ്മെൻറ്റ് ഇട്ട് വരണം. സോ ആ ഒരു പ്ലെയറിന് കുറച്ച് ടൈം കൊടുത്തിട്ടാണെങ്കിലും അടിച്ചിട്ടു. എനിക്ക് അവനെ അടിച്ചു, അവനെ ഫിനിഷ് ആക്കി. അതിന് ശേഷം ബാക്കി 3 പേരെ അടിക്കുന്നുണ്ട്. അതിൽ റിഫ്ലക്സും കാര്യങ്ങളും അടിക്കുന്നുണ്ട്. സോ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഗൈസ് നമ്മൾ 471 സബ് ആയിട്ടുണ്ട്. ഇനി വെറും 29 സബും കൂടെ ആയാൽ നമുക്ക് 500 ആവും. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ഗൈസ് വീഡിയോ വായിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ബാക്കി വീഡിയോ കാണാം. അവന്റെ ടീമേറ്റ് നോക്കാം അവിടെ. നമ്മൾ പറഞ്ഞ